അപ്പം ഇന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ എന്നൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്. പക്ഷെ അല്ല, ഇന്ന് വന്നിട്ടുള്ളത് ഹാഫ് ലെമൺ ഈറ്റിംഗ് ചലഞ്ച് വീഡിയോ ആണ്. അപ്പം ഞാൻ ഒരു കുഞ്ഞു നാരങ്ങ എടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു കുഞ്ഞു ഭാഗം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുഞ്ഞനാന്ന് പറഞ്ഞിട്ട് കാര്യമല്ല മക്കളെ, ഒടുക്കത്തെ പുളിയനാണ്. അപ്പോൾ നമ്മളെ പുളിങ്ങക്ക് പോലും ഉണ്ടാവില്ല ഇത്രയും പുളി. അപ്പോൾ ഞാൻ രണ്ടും കൽപ്പിച്ച് കഴിച്ചതേ എനിക്ക് ഓർമ്മയുള്ളൂ. പുളിച്ച് പണ്ടാറടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളെ തലച്ചോറ് വരെ പൊളിച്ചു പോകും. പിന്നെ പല്ലും പൊളിച്ച് കണ്ണും പൊളിച്ച് അജാതി പുളിയന് മധുരിച്ചിട്ട് തുപ്പാനും വെച്ച കഴിച്ചിട്ട് ഇറക്കാനും വെച്ച എന്നുള്ളൊരവസ്ഥയിൽ. പിന്നെ ഒരു 10 കൊട്ട കുരു. ഇത്രയും ചെറിയ നാരങ്ങൻ്റെ ഉള്ളിൽ ഇത്രയും കുരു ഉണ്ടായെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഒരു എക്സ്പ്രഷനും ഇടാണ്ട് ഈ ഒരു ചലഞ്ച് കംപ്ലീറ്റ് ആക്കണമെന്ന് വിചാരിച്ചിട്ട് എക്സ്പ്രഷനൊക്കെ അത് പാട്ടും പാടി കമലതളം കളിച്ചാണ് വരുന്നത്. പിന്നെ ഒടുക്കത്തെ കയ്പ്. എന്തായാലും നാരങ്ങ തിന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ പോട്ടെ, ടാറ്റാ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ടാറ്റാ.